കുലീനരേ ഉദാത്തരേ ഉറ്റത്തോഴരേ ശുദ്ധമർത്യരേ താഴെ വീണ കണ്ട് പല്ലിച്ച കൂട്ടരെ ഏറ്റ തോൽവി കണ്ട് നോക്കി നിന്ന മൂകരെ പെട്ട മാനഹാനി ആസ്വദിച്ച നീചരെ തീർന്നു പോകുമെന്ന് മുൻവിധിച്ച മൂടരെ ശക്തിയുള്ളവന്റെ കുട പിടിക്കും അൽപ്പരെ കണ്ണുനീരിനൊപ്പ് കറിയിലിട്ട സ്വാർത്ഥരെ നന്ദി മാഞ്ഞു ഭൂതകാലം ഇന്നിവന്റെ ഊഴം കൺതുറന്ന് കണ്ണിറച്ച് കാണുക മോണെ ജാട പച്ചയാ ജാട പുച്ഛമാണ് പോട ഒന്നിടഞ്ഞു നോക്കണ ജാട ചുറ്റുമെന്ന് സൂയ വലിയവർക്ക് പോലും ഇന്ന് ദുഃഖമാ ജാട നടപ്പ് ജാട ചിരിപ്പ് ജാട വരവ് രാജകീയമാ ജാട നല്ലവന്റെ ജാട നല്ല പോലെ നാട്ടിൽ നിന്ന് പാടുക.